മറ്റേ എനിക്ക് എൻ്റെ ബെഡ് കൊടുക്കണേ എൻ്റെ ഷർട്ട് ചുളിഞ്ഞാലേ ഇതേ 20 ഉറുപ്പ്യാണ് ഒരു ഷർട്ട് ഇഷ്ടേ. ഷർട്ടും തുണി ഇടാനേ 50 ഉറുപ്പ്യാണ്. ഷർട്ടൊന്നും ചുളിയില്ല. ഷർട്ടൊക്കെ ചുളിയാതെ നല്ല സെറ്റാക്കി ചെയ്ത് തരാം കേട്ടോ. അല്ല അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാരണം എന്താ? വെറുതെ വന്നാണോ? ഞാൻ ഈ ശരീരത്തിനൊരു ആയാസം കിട്ടാൻ വേണ്ടി ഇങ്ങനെ. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ല? കാര്യമായിട്ട് ഊരൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഊരൊക്കെ ചെറിയ വേദനയുണ്ട്. ശരീരമൊക്കെ ഒന്ന് ലൂസാക്കിയിട്ട് കേട്ടോ. ബലം പിടിക്കരുത്. കൈയുടെ അന്നത്തെ കൈയുടെ വേദന കുറവുണ്ടായിരുന്നല്ലോ അല്ലേ? കുറവുണ്ട്. ഒരു കൊല്ലമായി. ഒരു കൊല്ലമായി. ലൂസാക്കണം കേട്ടോ. റിലാക്സ് അഴിച്ചിടാം. ലൂസ് ലൂസ്. ഓക്കെ, ലൂസ് ആവട്ടെ. റിലാക്സ് റിലാക്സ് റിലാക്സ്. ലൂസ് ലൂസ്. ഓക്കെ, ലൂസ്. റിലാക്സ് ആയി കിടക്കുക കേട്ടോ. അധികം ബലം പിടിക്കുകയും ചെയ്യണ്ട. ഓക്കെ. Okay, relax. Relax. Okay. അപ്പോഴത്തെ സാർ മലർന്നു കേട്ടോ. മലർന്നു എന്നിട്ട് ആ സൈഡിലേക്ക് ശരി കാലിൽ വെച്ച് മടക്കി വെച്ചു. ആ കൈ തന്നെ റിലാക്സ്. ഓക്കെ, കിടന്നു ബലം പിടിക്കണം കേട്ടോ. ആ കാലൊക്കെ ലൂസാക്കിട്ടെ. കാലൊക്കെ ലൂസാക്കി ഇവിടെ ലൂസാക്കി ഇങ്ങനെ പിടിച്ചു കേട്ടോ. ഓക്കെ, ഈ കാലം കമന്നെടുത്ത് loose. Okay. മൊത്തത്തിലൊരു ആയാസം വന്നില്ലേ?